നമസ്കാരം. അയോധ്യയിൽ ശ്രീരാമ ജന്മസ്ഥാനത്ത് ക്ഷേത്ര നിർമ്മാണം ഊർജിതമായി നടക്കുന്നു. ക്ഷേത്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളായി തൊഴിലാളികൾ രാപ്പകൽ പണിയെടുക്കുന്നു. കാലവിളംബമില്ലാതെ ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുമ്പോൾ അയോധ്യ തീർത്ഥസ്ഥാനത്ത് നിന്നും നാനാദിക്കിലേക്കും നീളുന്ന വീഥികൾക്ക് ഒരുപാട് പുരാചരിത്രങ്ങൾ പറയുവാനുണ്ട്. രാമചരിതം മുതൽ കർസേവകരുടെ രക്തം വാർന്നൊഴുകി സരയുവിന് നിറഭേദം വന്നതും കർസേവകരുടെ ചേതനേറ്റ ശരീരം സരയുവിൽ നിറഞ്ഞതും നൂറ്റാണ്ടുകളുടെ അടിമത്തത്വത്തിൻ്റെ അപമാന ചിഹ്നമായിരുന്ന വിദേശ ആക്രമണകാരി ബാബറിൻ്റെ നാമധേയത്തിലുള്ള കെട്ടിടം തകർന്നു വീണ ചരിത്ര നിമിഷവും അന്നത്തെ യു പി മുഖ്യമന്ത്രി മുലയാം സിംഗ് യാദവിൻ്റെ നിർദ്ദേശപ്രകാരം കർസേവകർക്കു നേരെ നിറയൊഴിച്ചതും നിണമൊഴിയതുമെല്ലാം അയോധ്യയിലെ ഓരോ ഇടവഴികൾക്കും പറയുവാനുണ്ടാകും. നിരവധി കർസേവകരുടെ ജീവത്യാഗത്തിൻ്റെ കഥ. ആ വീഥികളെല്ലാം ഇനിയും കർസേവകരുടെ നാമത്തിലാകും അറിയപ്പെടുക. ബലിദാനി രാംഭക്ത് മാർഗ് അയോധ്യയിലെ വഴികൾക്ക് മാത്രമല്ല യു പിയിലെങ്ങും ബലിദാനി രാംഭക്ത് മാർഗ് എന്ന പേരിൽ കർസേവകരുടെ ത്യാഗസ്മരണ നിലനിർത്താൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അയോധ്യയിൽ രാമക്ഷേത്രം വേണമെന്ന നിശ്ചയദാർഢ്യത്തോടെ കർസേവയിൽ പങ്കെടുത്ത ലക്ഷക്കണക്കിന് കർസേവകരിൽ ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആ കർസേവകരെയാണ് യു പി സർക്കാർ മരണാനന്തരം ആദരിക്കുന്നത്. 1990 കർസേവയിൽ മരണമടഞ്ഞവരുടെ വീട്ടിലേക്കുള്ള വഴികളും അവരുടെ പേരിൽ അറിയപ്പെടും. അയോധ്യയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഉപമുഖ്യമന്ത്രി കേശവ് മൗര്യയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ശത്രുക്കളോടുള്ള പോരാട്ടത്തിൽ ജീവൻ സമർപ്പിച്ച സൈനികരുടെയും പോലീസിൻ്റെയും സ്മരണയ്ക്കായി അവരോടുള്ള ആദരവായി ജയ്ഹിന്ദ് വീർപത് നിർമ്മിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി അറിയിച്ചു. നന്ദി, നമസ്കാരം.